നമസ്കാരം. ഇ ലേണിംഗും അതിനോടനുബന്ധിച്ച സാഹചര്യങ്ങളും ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സമയമാണിത്. ഈ ഒരു അവസരത്തിൽ നമ്മൾ കുറേക്കൂടി ആഴത്തിൽ ചിന്തിക്കേണ്ട ചില കാര്യങ്ങൾ ഇല്ലേ എന്നുള്ളതാണ് ഞാൻ ഇവിടെ ഉന്നയിക്കുന്ന ഒരു പ്രധാന പോയിന്റ്. വർഷങ്ങൾക്ക് മുമ്പ് അതായത് 70s ഓക്സ്ഫോർഡ് ഒരു ഫുള്ളി ഓൺലൈൻ ആയിട്ടുള്ള ഒരു യൂണിവേഴ്സിറ്റി എന്നുള്ള കോൺസെപ്റ്റ് വരെ മുന്നോട്ട് കൊണ്ടുവന്ന ഒരു കാലഘട്ടമുണ്ട്. വെസ്റ്റേൺ കൺട്രീസിൽ അതിനനുസരിച്ചിട്ട് ഉള്ള ഒരു പാഠ്യപദ്ധതികളൊക്കെ രൂപപ്പെട്ടിരുന്നു. പക്ഷെ ഇന്ത്യയിൽ നമ്മുടെ നാട്ടിൽ ഈ അടുത്ത് അതായത് കോവിഡുമായി അനുബന്ധിച്ച ചില സാഹചര്യങ്ങൾ കൊണ്ടാണ് അത്തരത്തിലുള്ള ഒരു ഇ ലേണിംഗ് അല്ലെങ്കിൽ ഇ ട്രെയിനിങ് മാറ്റത്തിലേക്ക് നമ്മൾ ചിന്തിക്കുന്നത്. ലോകം മുഴുവനും ഇ ലേണിംഗ് എന്നുള്ള കോൺസെപ്റ്റ് മുന്നേ ഉണ്ടായിരുന്നെങ്കിലും അതിലേറ്റവും പ്രധാനപ്പെട്ടത് ബ്ലെൻഡഡ് ലേണിംഗ് എന്ന് പറയുന്ന ഒരു സമ്പ്രദായമായിരുന്നു. അതായത് ക്ലാസ് മുറികളുണ്ട്, പരിചയപ്പെടേണ്ട ആളുകൾ തമ്മിൽ ഇൻട്രാക്ട് ചെയ്യുന്ന തരത്തിലുള്ള ട്രെയിനിങ് സംവിധാനങ്ങൾ നേരിട്ടുള്ളതുണ്ട്. അതിനുശേഷം അതിനോട് എക്സ്റ്റെൻഡ് ചെയ്തുകൊണ്ട് ഉള്ള തരത്തിലുള്ള ഓൺലൈൻ മൂഡിൽ പോലുള്ള അത്തരം ക്ലാസ് സംവിധാനങ്ങൾ, അതായത് സാധാരണ നടക്കുന്ന ഒരു ക്ലാസ്സുമായിട്ട് കണക്ട് ചെയ്യുന്ന ഇ ലേണിംഗ് പ്ലാറ്റ്ഫോമുകളായിരുന്നു ഉണ്ടായിരുന്നത്. അതിനെ നമ്മൾ ബ്ലെൻഡഡ് ലേണിംഗ് എന്ന് വിളിച്ചു. പിന്നീട് മുന്നോട്ട് വന്നത് അഡാപ്റ്റബിൾ ലേണിംഗ് എന്ന് പറയുന്ന, അഡാപ്റ്റബിൾ ഇ ലേണിംഗ് എന്ന് പറയുന്ന, അഡാപ്റ്റീവ് ഇ ലേണിംഗ് എന്ന് പറയുന്ന ഒരു മെത്തേഡായിരുന്നു. ആ മെത്തേഡിന്റെ പ്രത്യേകത ലോകം മൊത്തം താല്പര്യമുള്ളവർക്ക് അവരുടെ ഒരു ലേണിംഗ് പാറ്റേൺ അനുസരിച്ച് അതിനനുഗുണമായിട്ട് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വഴി ആളുകളുടെ ലേണിംഗ് കേപ്പബിലിറ്റിയും അവർക്ക് താല്പര്യമുള്ള വിഷയങ്ങളെ തിരിച്ചറിഞ്ഞ് അതിനനുസരിച്ചിട്ടുള്ള ലേണിംഗ് കണ്ടന്റുകൾ ഒരുക്കുന്ന ഒരു സമ്പ്രദായം. ഇത് മുന്നോട്ട് പോകുന്ന സമയത്താണ് നമ്മൾ ഫുള്ളായിട്ട് ഇ ലേണിംഗ് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിലേക്ക് വരുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു കോൺസെപ്റ്റിന് ആളുകൾക്ക് സ്വീകാര്യമാകുന്നതിൻ്റെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ നമ്മൾ നോക്കേണ്ടി വരും. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇതിൻ്റെ കോസ്റ്റ് എഫക്റ്റീവ്നെസ് ആണ്. ഈ തരത്തിലുള്ള കോഴ്സുകൾ അല്ലെങ്കിൽ ഇ ലേണിംഗ് ഒരുക്കുന്നവർക്ക് പങ്കെടുക്കുന്നവരുടെ അവൈലബിലിറ്റി ഫിസിക്കലി വേണ്ടല്ലോ. അപ്പോൾ ആ ഒരു കാരണം കൊണ്ട് തന്നെ എവിടെയുള്ളവർക്കും പങ്കെടുക്കാം, അതിന് വരുന്ന സമയനഷ്ടം ഒഴിവാക്കാം, അതിന് വരുന്ന ധനനഷ്ടം അല്ലെങ്കിൽ ഇതിന് വരുന്ന ടോട്ടൽ എക്സ്പെൻസ് വളരെ കുറയുന്ന ഒരവസ്ഥയുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു മെത്തേഡിലേക്ക്, ഇ ലേണിംഗ് പ്ലാറ്റ്ഫോമുകളിലേക്ക്, ഈ ട്രെയിനിങ് പ്ലാറ്റ്ഫോമുകളിലേക്ക് ആളുകളെ കൂടുതൽ ആകർഷിക്കുന്നു. പങ്കെടുക്കുന്നവനും ഇതുപോലെ കോസ്റ്റ് എഫക്റ്റീവാണിത്. ഇനി അതിൻ്റെ അടുത്ത ഒരു പടിയിലേക്ക് നമ്മൾ കടന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇത് കോസ്റ്റ് എഫക്റ്റീവ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം ഇ ലേണിംഗ് സ്കൂളുകളിൽ നടപ്പാക്കുന്ന കാര്യത്തെക്കുറിച്ച് ഒന്ന് ആലോചിച്ചാൽ മതി. അവിടെ ഈ ഗാഡ്ജറ്റ്സ് പർച്ചേസ് ചെയ്യാൻ എല്ലാവർക്കും ഒരേപോലെ പറ്റുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഒരു ഇനിഷ്യൽ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ അഭാവം പലപ്പോഴും പല രീതിയിൽ നിന്ന് തടയുന്നുണ്ട്. അതിലേക്ക് നമുക്ക് വരാം. അപ്പം ഇത്തരത്തിൽ ഒരു എഫക്റ്റീവ്നെസ് ഉണ്ട്. രണ്ടാമത്തെ കാര്യം, ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു ഫീഡ്ബാക്ക് ഇതിനകത്ത് കിട്ടുമെന്നുള്ളതാണ്. അതുപോലെ നമുക്ക് സ്കെയില് ചെയ്യാൻ പറ്റും. ഈ പഠിക്കുന്നവരുടെ ഒരു ഒരു കേപ്പബിലിറ്റി അപ്പോൾ തന്നെ നമുക്ക് സ്കെയിൽ ചെയ്യാൻ പറ്റും. ഇങ്ങനെ ഒരുപാട് ഈസിനെസ് ഉണ്ട്. ഓൺ ദി അതർ ഹാൻഡ്, ഇതിൻ്റെ ചില ടെക്നോളജിക്കലായിട്ടുള്ള, സാങ്കേതികപരമായിട്ടുള്ള ചില കാരണങ്ങൾ ആളുകളെ ഇതിൽ നിന്ന് അകറ്റുന്നുണ്ട്. അതായത് ഈ മാറുന്ന സാഹചര്യത്തിൽ പൂർണ്ണമായും ഇ ലേണിംഗ് പ്ലാറ്റ്ഫോമുകളിൽ പഠിക്കുമ്പോൾ വരുന്ന ചില ടെക്നിക്കൽ ഡിഫിക്കൽട്ടീസ്. അപ്പം സാങ്കേതികമായ വശങ്ങളെക്കുറിച്ച് അധ്യാപകരും വിദ്യാർത്ഥികളും ഒരേപോലെ അറിയേണ്ട ആവശ്യം, അല്ലെങ്കിൽ ട്രെയിനിങ് കൊടുക്കുന്ന ആളുകളും പഠിതാക്കളും ഒരേപോലെ അറിയേണ്ട ഒരാവശ്യം ഇതിനകത്തുണ്ട്. അതിനപ്പുറമാണ് നമ്മുടെ നാട്ടിലെ കണക്റ്റിവിറ്റിയുടെ ചില പ്രശ്നങ്ങൾ. അപ്പോൾ കണക്ടിവിറ്റി സഫീഷ്യൻ്റ് ആയിട്ടുണ്ടോ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പ്രത്യേകിച്ചും 3G എന്ന് ആ ഒരു സംവിധാനത്തിൽ നിന്ന് 5G എത്തുന്ന ആലോചനയിലെത്തുമ്പോൾ 2G പോലും കിട്ടാത്ത ഏരിയകൾ നമ്മുടെ നാട്ടിലുണ്ട് എന്നുള്ളത് വളരെ പ്രൊമിനൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇനി അതിന് വേണ്ട ഗാഡ്ജറ്റ്സിൻ്റെ കാര്യം നേരത്തെ പറഞ്ഞു, അതെല്ലാവർക്കും അഫോർഡബിൾ ആണ്. ഒരു വീട്ടിൽ ഒരു ഫോൺ മാത്രമുള്ളിടത്ത് 3-4 കുട്ടികൾ പഠിക്കുന്നുണ്ടെങ്കിൽ ഈ പറയുന്ന എല്ലാവർക്കും ഉചിതമായ രീതിയിൽ ഉചിതമായ സമയത്ത് പഠിക്കാൻ പറ്റുമോ, ഇതിനെ ഉപയോഗിക്കാൻ പറ്റുമോ എന്നുള്ളത് ഒരു ആലോചനയാണ്. അതുപോലെ തന്നെയാണ് ട്രെയിനിങ് രംഗത്താണെങ്കിലും അധ്യാപകർ അല്ലെങ്കിൽ ട്രെയിനേഴ്സിന് വരുന്ന ഒരു ചലഞ്ച്, കണ്ടന്റിൻ്റെ ഒരു വെറൈറ്റി അല്ലെങ്കിൽ അതിനകത്ത് ഉപയോഗിക്കേണ്ട പുതിയ പുതിയ രസകരമായ കാര്യങ്ങൾ അതിനകത്ത് ഇൻകോർപ്പറേറ്റ് ചെയ്യേണ്ട ഒരു ആവശ്യം അധ്യാപകർക്കും ട്രെയിനേഴ്സിനും വരും. ഇതൊരു വലിയ ചലഞ്ചാണ്. ഇന്ന് പറഞ്ഞ അതേ രീതിയിൽ നാളെ പറയാൻ പറ്റില്ല, കാരണം ആളുകൾ ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്, റെക്കോർഡ് ചെയ്യുകയാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ചലഞ്ചുകളിൽ പെടുന്നതാണ്. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതൊന്നുമല്ല, അത് മാതാപിതാക്കളെയും ഇതിൽ പങ്കെടുക്കുന്ന കുട്ടികളെയും അധ്യാപകരെ എല്ലാം ബാധിക്കുന്ന ഒരു കാര്യമാണ്. അതേതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു സൈക്കോളജിക്കൽ ബാരിയറാണ്.
മാറുന്ന സാഹചര്യങ്ങളുമായി അഡാപ്റ്റ് ചെയ്യേണ്ടി വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രശ്നം അത് അധ്യാപകർക്കുണ്ട് കുട്ടികളെ അവർ സാധാരണ പോലെ നേരിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റുന്നില്ല അപ്പോൾ അവരെ എങ്ങനെ മാനേജ് ചെയ്യും ട്രെയിനേഴ്സിനെ സംബന്ധിച്ച് അവരുടെ ഓഡിയൻസിന്റെ ഫീഡ്ബാക്ക് അപ്പോൾ പൾസ് കിട്ടാതെ വരുന്ന ഒരു സാഹചര്യം ഇനി മാതാപിതാക്കൾക്ക് ഇതുമായിട്ട് പൊരുത്തപ്പെടാൻ വരുന്ന പ്രശ്നം ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇതിൽ പങ്കെടുക്കുന്നവരുടെ ഒരു ഇമോഷണൽ ബാഗേജ് ഉണ്ട് അതിനെ അവർക്ക് ബ്രേക്ക് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളത് പലപ്പോഴും ഒരു പ്രശ്നമാണ് നമ്മൾ ഈ ദിവസങ്ങളിൽ അതിൻ്റെ ആഫ്റ്റർ എഫക്ട്സ് പലതും കണ്ടു കഴിഞ്ഞു അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ അഡാപ്റ്റീവ് ആയിട്ടുള്ള ഒരു ഇ ലേണിംഗ് സിസ്റ്റത്തിലേക്ക് വരണമെങ്കിൽ ഇനിയും കുറച്ചു കാലം കഴിയും പക്ഷെ അതിൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ കൂടുതൽ ആളുകൾ ശ്രദ്ധിക്കേണ്ടി വരും അതിൽ ഫോക്കസ്ഡ് ആയിട്ടുള്ള ഒരു മെത്തഡോളജി നമ്മൾ കൊണ്ടുവരേണ്ടി വരും അപ്പോൾ കൂടുതൽ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ഇ ലേണിംഗ് പ്ലാറ്റ്ഫോമിലേക്ക് ഇ ലേണിംഗ് മെത്തഡോളജിയിലേക്ക് മാറാൻ എല്ലാവർക്കും പറ്റട്ടെ ആശംസകൾ